Dear Ann, good evening to Ann. As you know, I am having some excitement and some little bit difficulties due to this some health issues. Okay, and last 2 or 3 weeks I have been in the bed due to this health issue. And from 29 November to 7th December, I have done the election duty as a special polling officer. As per the government direction, especially I have to work among the corona affected people, corona affected families. I have to go there and collect this thing, that is the vote done by them, and collect it should be given to the nodal officer. Okay, so it is for 5 or 6 days I have been in this work, and during this time my area of work was at Katakada Grama Panchayat, and from the Vellanad and the Katakada Grama Panchayat I have to travel in a Innova car. And with the team, there is a police officer, there is a driver, there is a polling assistant, and me. Even though I am the leader, there are some difficulties I have faced. I didn't enter into any of the corona affected families, and there these polling assistant as well as police officer went there and collected the vote and went back. And while we were traveling in the car, there was raining. And due to that raining, in the intermittent period, we have to close the glass door, and also we have to put the AC. That's one condition. And the second one is, in the first day, we wear the PPE kit. And when I wear the PPE kit, I got a lot of suffocation. Lot of suffocation, sweating, and heart pain, and some tension, etc. So I decided that I cannot go with this PPE kit. And also the team members in the this group were also not wearing this PPE kit. That's the main drawback in this happened. But whatever may be, if you have wear the PPE kit and it's traveling in the same vehicle, that is, we are mutually the carriers of this coronavirus, right? So that's also some, this PPE kit is also having some limitation. I have some, the nodal officer, we have worked well. Okay, in the last day, that is December 7th, when I reached the home, usually when I reach the home, I have the habit of having the immediate bath, immediate washing all the clothes, and only after that I will have the food and go to bed. And the wife also very much cooperative, and she was in separate room. And likewise, but unfortunately, on 7th night, I got fever, and immediately wife went to the homeo medicines, went to bring the homeo medicine, and I have been consuming the homeo medicine for the 4 days. 4 days I have consumed, but at the these 4 days, there is a variation. It's just like my fever is just like a sine wave. It will be increasing, it will be decreasing. Likewise, it is fluctuating. So I am a little bit feared, even though I have taken so much of care by wearing the mask and initial PPE kit and these blouses and everything. What happened to me? Then Dr. Rani has called me, and he asked me to, Vaishisare, you have to be careful. You check the corona test. Okay. So immediately I went for the corona test in the Rajiv Gandhi Biotechnology. I called him and they visited the home and they have tested. And unfortunately, on testing, I got that positive. That's the result. Okay. So it was on 14th. And then, as you know, in my home, only me and wife is there. You have the children I got from 2007 onwards. Actually, I have joined in 1999, but from 2007 onwards, I have been loving children, and they are the caretakers up to this time. Okay. As per the advice of this Rani teacher, I have checked, and after that, wife is checked, and on 15th, I have been admitted to General Hospital. And in between, Dr. Rajikumar, his wife, Dr. Sandhya, helped me a lot. And also, my godfather is Dr. Professor N. Shashi. And so many things are there. Okay, so these are some histories behind the things happened to me in my life. And the corona has changed a lot. And I thought the affected virus may be some foreign one, because in the night I cannot sleep. Maybe it is from Canada or America, because I am trying to match with the time of maybe my doubt. It is a performing artist. Well, after the corona fever,
my mindset has changed a lot, and during the night I have been listening so many music and one influencing music artist is Shiva Ramakrishna Harish. So I am late. I think you already have listened to his music, and anyway, I am in a right track, but some difficulties are there. When I have a feeling of sleeping, immediately I will go to the bed and sleep, and it will return. Otherwise, it will last for just 1 hour or half an hour. Again, I have to take. So, present my condition is hyperactivityism, maybe due to this corona, and I am praying for my sleep. And yesterday onwards, I in a tuned manner for the sleeping. So it is continuing in the next stage. I don't know what will happen, but moving with the positive. That's why I immediately called all my children to convey some messages from my side. Okay, so you take this as an awareness program, and after listening this one, you will understand what are the things. Okay, and initially I have shown in a song that is Venuma Vere Punyam, that's one, and that is the it is written by Professor Abdul Nisar of Dr. Abdul Nisar of CET, our UGD. It was a very wonderful swing. During this time, I listened this music, and it induced so many positive energy in me. And due to the Abdul Nisar sars, that this thing, that is the ability, I got just jealous of him, and I tried to write a film script. But as you know, for any directors or any that just lyricist, whatever may be, if they have the audio without any it won't grow. That's why. So that's why that is another motivation for me. Anyway, I am not taking much time by simply saying some blah blah and done. So anyway, I have written that script. See, I got as you know, I got a channel of CET similar in the similar manner. From 2007 onwards, I got another group, Alumni Opus AET. So many children are there, and they are praying for me. And also so many faculty members like Bindu Ji, Rajeshri PK, and this Rani teacher, and this Shashi sir, and likewise, and this Ablad sir, and this Praveen, Pradeep, Rajikumar sir. So many people are also this praying very well for my recovery. And I extending my thanks to all the people, all the doctors, all the health workers, and all the, especially from the college side, principal is the main motivation for me, and also Anil sir is also another motivation, and all my colleagues are another motivation. So with the prayers and the thankfulness to all, I am starting from the alumni group. So this is a program, it's a script I have to show. It is written in Priyapetta and Makkalkkellam Puthuvalsa Aashamsakal Nernu. November 29 മുതൽ ജീവിതത്തിൽ ഉണ്ടായ ചില കാര്യങ്ങൾ അതെല്ലാം ഓൾറെഡി ഐ ഹാവ് പ്രസന്റഡ് ടു യു. ആൻഡ് വൺ മൈ റിക്വസ്റ്റ്, ഇൻ യുവർ ഹോം, ഇഫ് യുവർ പാരന്റ്സ് ആർ വിത്ത് യു, യു പ്ലീസ് സിറ്റ് വിത്ത് ദം ആൻഡ് ലിസൺ ദിസ് പ്രോഗ്രാം. ആൻഡ് യു നോ ഐ ഗോട്ട് എ ബെലിവർഡ് ഫ്രണ്ട്, ക്യാപ്റ്റൻ ജെറി പ്രേംരാജ്. ഹി സാക്രിഫൈസ്ഡ് ഇൻ കാർഗിൽ വാർ ഇൻ 1999. When I joined in CET, first of all, dedication for Captain Jerry Pemberton. Salleta Regudani, Nyan Kovalathu Ninnu Kunjumon. Kunjumon, namaskaram. Sathikumar ennaanu ende yatharth peru ketto. Sukhavum dukhavum niranja poya varsham enikku sammanicha oru anubhavam njan ningalumayi pankuvekkunnu. 32 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ 10-ാം ക്ലാസ്സിലെ സുഹൃത്തുക്കളെ വീണ്ടും കണ്ടുമുട്ടി. ഇന്ന് ആ സൗഹൃദ മരത്തിലെ ഇലകൾ തളിർക്കുകയാണ്. പക്ഷെ അതിൽ നിന്നും എന്നേക്കുമായി പൊഴിഞ്ഞുപോയ ഒരു ഇലയുണ്ട്. ആ ഇലയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജെറി. 1999 ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം നടക്കുന്ന കാലം. അന്നത്തെ കാർഗിൽ യുദ്ധത്തിൽ സ്വന്തം നാടിനും നാട്ടുകാർക്കും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാനാണ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജ്. വീരചക്ര 1972 ഏപ്രിൽ 17 തിരുവനന്തപുരം ജില്ലയിലെ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദേശമായ വെങ്ങാനൂരിലാണ് ജെറിയുടെ ജനനം. അച്ഛൻ രത്ന രാജിന്റെയും
അമ്മ ചെല്ലത്തായിയുടെയും ഇളയ മകനായിരുന്നു ജെറി. 1986-87 കാലഘട്ടത്തിൽ ജെറി എസ് എസ് സി പാസ്സായത് വെങ്ങാനൂർ ബോയ്സ് ഹൈസ്കൂളിലാണ്. ഇന്നത്തെ എസ് എസ് എൽ സി ആണ് അന്നത്തെ എസ് എസ് സി. പഠനത്തിലും കലാകായിക മത്സരങ്ങളിലും സമർത്ഥനായിരുന്നു ഞങ്ങളുടെ ജെറി. സാഹസികത ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അവൻ 1990 ഇന്ത്യൻ എയർഫോഴ്സിൽ ചേരുകയും തുടർന്ന് 7 വർഷങ്ങൾക്ക് ശേഷം കമ്മീഷണർ ഓഫീസർ എക്സാം എഴുതി കരസേനയിൽ പ്രവേശിക്കുകയും ചെയ്തു. 1 വർഷത്തെ അക്കാഡമി പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി റെജിമെന്റൽ സെക്കൻഡ് ലെഫ്റ്റനന്റ് ആയി മീററ്റിൽ ആദ്യ പോസ്റ്റ് കിട്ടി. 1999 ഏപ്രിൽ 22 വിവാഹം കഴിഞ്ഞ് ജൂലൈ 5 കുടുംബവുമായി മീററ്റിൽ പോകാനിരിക്കവേ മെയ് 28 ഓഫീസിൽ നിന്ന് ഒരു മെസ്സേജ് വന്നു, ലീവ് ക്യാൻസൽ ആണ്, കുടുംബത്തെ കൂടെ കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയില്ല, എത്രയും പെട്ടെന്ന് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ ജെറിക്ക് പോസ്റ്റ് കിട്ടിയത് ശ്രീനഗറിലായിരുന്നു. അവിടെ വെച്ച് ജെറിയുടെ ഒപ്പം പഠിച്ച ഞങ്ങളുടെ കൂട്ടുകാരൻ പ്രഭാകരൻ ജെറിയെ അവസാനമായി കാണുകയും സംസാരിക്കുകയും ചെയ്തു. വീണ്ടും കാണാം എന്ന് പറഞ്ഞാണ് ഇരുവരും പിരിഞ്ഞത്. അതിനിടെ പ്രഭാകരന് യുദ്ധത്തിൽ കാലിന് പരിക്കേറ്റ് ചികിത്സ തേടേണ്ടി വന്നു. ജൂൺ 28 ജെറിയുടെ മാതാപിതാക്കൾക്ക് അവസാനമായി ജെറിയുടെ കത്ത് ലഭിക്കുന്നത്. ആ കത്ത് ജെറി സ്വന്തം മരണം മുന്നിൽ കണ്ട് എഴുതിയ കത്തായിരുന്നു. ആ കത്തിലെ വാക്കുകൾ ഇതായിരുന്നു: എന്നെയും എന്നോടൊപ്പം അതിർത്തിയിൽ സേവനം അനുഷ്ഠിക്കുന്ന എല്ലാ പട്ടാളക്കാരെയും പ്രാർത്ഥനയിൽ ഓർക്കുക. ദൈവം സഹായിച്ചാൽ ഞാൻ ശത്രുക്കളെ ഓടിച്ച് തിരികെ വരും. ഇല്ലെങ്കിൽ അപ്പായും അമ്മച്ചിയും എന്നെ ഓർത്ത് ദുഃഖിക്കരുത്, പകരം അഭിമാനിക്കുക. 1999 ജൂലൈ 7 ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ജെറി വീരമൃത്യു വരിച്ചത്. വീരമൃത്യുവിനുള്ള ഭാരതത്തിന്റെ ഏറ്റവും വലിയ ബഹുമതിയായ വീരചക്ര നൽകി രാജ്യം ജെറിയെ ആദരിച്ചു. ജെറി വിട പറഞ്ഞിട്ട് ഈ വർഷം 20 വർഷം തികയും. നമ്മുടെ പ്രിയ കൂട്ടുകാരൻ ഗാർഗിൽ ധീരയോദ്ധാവായ ക്യാപ്റ്റൻ ജെറി പ്രേം രാജ് വീരചക്രയുടെ ഓർമ്മയ്ക്കായി 17 ഫെബ്രുവരി 2019 1986-87 എസ് എസ് സി ബാച്ച് 1 വട്ടം കൂടി ഒത്തുകൂടുന്നു. അന്ന് രാവിലെ 8 ജെറിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് വെങ്ങാനൂർ ബോയ്സ് ഹൈസ്കൂളിലും വിഴിഞ്ഞം അശ്വതി ഓഡിറ്റോറിയത്തിലുമായി ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുക്കന്മാരെ ആദരിക്കുന്ന ചടങ്ങും നടത്തുന്നു. എന്തുകൊണ്ടും സേവനത്തിന്റെ അത്യുന്നതമായ മേഖല എന്ന് വിശേഷിപ്പിക്കാവുന്ന ലഡാക്ക് ലേ ഹൈവേ, അതിന്റെ സൈൻ ബോർഡിൽ ഇന്ത്യൻ ആർമി എഴുതി വച്ചിരിക്കുന്നത് വാട്ട് ഇസ് എ ലൈഫ് ടൈം അഡ്വഞ്ചർ ഫോർ യു ഇസ് എ ഡെയിലി റൊട്ടീൻ ഫോർ അസ് എന്നാണ്. ലഡാക്ക് ലേ ഹൈവേ സൈൻ ബോർഡ് ഇന്ത്യൻ ആർമി എഴുതി വച്ചിരിക്കുന്നതാണ്. ശ്വാസം ലഭിക്കാൻ പോലും പ്രയാസമുള്ള ലഡാക്കിന്റെ അപ്പുറത്ത് ഒരു ചപ്പാത്തി അത്രമെങ്കിൽ പണ്ട് എപ്പോഴോ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു ചപ്പാത്തിയുടെ വില തന്നെ 13,000 രൂപയുടെ അടുത്ത് വരുന്നു. അങ്ങനെ എത്രയോ ചപ്പാത്തികൾ എത്രയോ മാസങ്ങൾക്ക് വേണ്ടി മഞ്ഞിൽ കുഴിച്ചു മൂടി അത് ആഴ്ചതോറും അല്ലെങ്കിൽ ദിവസത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ച് ശത്രുക്കളെ തുരത്തുന്നതിന് വേണ്ടി ഉറക്കം നഷ്ടപ്പെടുത്തി മക്കളെ ഓർത്ത്, അമ്മയെ ഓർത്ത്, രാജ്യത്തെ ഓർത്ത് ജീവൻ ബലികടിക്കാനും വരെ തയ്യാറാകുന്ന പട്ടാളക്കാരുടെ മുമ്പിൽ എന്തു വാക്ക് പറഞ്ഞാണ് നമ്മൾ നമസ്കരിക്കുക? That is all about Jerry. So I dedicate this program to Jerry's memories. Okay. And now I come to that alumni of us, WhatsApp. And I am presenting the script I have written. പ്രിയപ്പെട്ട എല്ലാ അധ്യാപകരോടും, റിവേഴ്സ് ക്വാറന്റൈനിൽ കഴിയുന്ന ബൈജുവിൻ്റെ, അതായത് ബൈജു ശശിധരൻ്റെ ചില കഥകൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇതിൽ ഒരു ടൈം തെറ്റാണ്. ദാറ്റ് ഈസ് റിവേഴ്സ് ക്വാറന്റൈൻ അല്ല, പോസ്റ്റ് കോവിഡ് ക്വാറന്റൈൻ. അത് ഇന്നലെയാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നത്. നിങ്ങളുടെ ഓഡിയോ ക്ലിപ്പിൽ അങ്ങനെ ഒരു ചേഞ്ച് വേണം, ക്വാറന്റൈനിലാണ്. ഓക്കെ, വി കാൻ കണ്ടിന്യൂ. ഇപ്പം സമയം 3 മണിയായി. 1 മണിക്ക് എണീറ്റിരുന്നതാണ്, കാരണം എനിക്ക് ഉറക്കമില്ല. ഈ പോസ്റ്റ് കോവിഡിന്റെ ഒരു മെയിൻ ഇഷ്യൂ ആണ് ഉറക്കമില്ലാത്ത. അപ്പൊ അത് കാരണം ഞാനൊരു കഥയൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്ന് കേൾപ്പിക്കാം. ഡോക്ടർ അബ്ദുൽ നിസാർ സാറിന്റെ ഹിറ്റ് പാട്ടുകൾ കേട്ട് പ്രചോദനം ഉൾക്കൊണ്ട് ഞാനൊരു തിരക്കഥ വിട്ടാക്കി. അതാണ്ട് സിനിമയ്ക്ക് സ്കോപ്പുള്ള തിരക്കഥയാണ്. എന്റെ പേര് കൊറോണ, നീ എന്നെയും, കുത്തു കുത്തു കുത്തു. സീൻ നമ്പർ 1, നവംബർ 29, കളക്ടർ നവജ്യോത് കോസെ സ്പെഷ്യൽ പോളിംഗ് ഓഫീസേഴ്സിൻ്റെ അഡ്രസ്സ് ചെയ്ത കളക്ടറേറ്റിൽ ഉത്തേജിപ്പിച്ചിട്ടുള്ള പ്രസംഗം. അത് നന്നായിട്ട് കാണിക്കാവുന്നതേ ഉള്ളൂ. See, I have given only audios. You have to imagine what have happened already. Okay. So your imagination, your creativity, your visualization, that is the success of my script. That you have to visualize. It is not here. No any video. Okay. Number 2.
3 മണിക്ക് വള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഞാനും ഡോക്ടർ ലൂയിയും ജോയിൻ ചെയ്യുന്നു. ക്ലാസ്സിനിടയ്ക്ക് ഏത് നേരത്താണോ ഡ്യൂട്ടി കിട്ടിയതെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുന്നത് ഞങ്ങൾ. പത്ത് കുഴപ്പമില്ല, നോക്കുകുട്ടികളായി തലയിണയായി കിടക്കുന്ന നോക്കുകയാണ്, പക്ഷെ ഇതിന്റെ കണ്ടിന്യൂവേഷൻ വേണം. അതുകൊണ്ട് സീൻ നമ്പർ 8 ലെങ്ത് ഷൂട്ട് ആണ്. സിനിമയുടെ ഇടയിൽ ഒരു പാട്ട് വരും, അങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഓക്കെ ടീച്ചർ, ഓക്കെ ടീച്ചർ, താങ്ക് യു, താങ്ക് യു. ഓക്കെ സീൻ 3, സിഇടിയിലെ എംടെക് അഡ്മിഷൻ. ഡോക്ടർ ജയകുമാർ, പ്രിൻസിപ്പൽ എന്നിവരോടൊപ്പം അഡ്മിഷൻ പ്രോസസ്സുമായി ഓടി നടക്കുന്നു ഞാൻ. December 1-2 കൊറോണ ഷൂട്ടിംഗ് ഒന്നും ഇല്ല കേട്ടോ. December 4, 3-ാം തീയതി വള്ളനാട് ആശുപത്രിയിൽ പല വൈറസുകളുടെ ഇടയിൽ വെച്ച് തുണി കൊണ്ടുള്ള മാസ്ക് മാത്രം ധരിച്ച് എന്നെ പോലുള്ള സ്പെഷ്യൽ പോളിംഗ് ഓഫീസേഴ്സ് ചെറുപ്പക്കാരിയായ ഒരു ഡോക്ടറുടെ PPE കിറ്റിടൽ വീക്ഷിക്കുന്നു. ഒടുവിൽ ആരും മുന്നോട്ട് വരാത്തതിനാൽ ഞാൻ PPE കിറ്റിട്ട് ഡെമോ കാണിക്കുന്നു. ഇതിന് വേണമെങ്കിൽ ജഗതിയുടെ PPE കിറ്റിടുന്നതെന്ന് ഓർത്ത് ഏത് നേരത്താണ് ഇതൊക്കെ കുത്തി തിരികാൻ തരണത് എന്നൊക്കെ ഉള്ള ഡയലോഗൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ പറയാം. December 5, വള്ളനാട് നിന്ന് സ്വീകാര്യത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇടതടവില്ലാതെ ദിവസം 60 കിലോമീറ്റർ നീല വാഗണറിൽ ചുറ്റി തിരിയുന്ന ഞാൻ. December 6, ഗവൺമെൻറ്റിൻ്റെ പല കാറുകൾ ചുറ്റിലും PPE കിറ്റിടുന്ന സ്പെഷ്യൽ പോളിംഗ് ഓഫീസേഴ്സ്. 3-ന് വൈകുന്നേരം ഒരു കൊറോണ വീട്ടിലെങ്കിലും പോയി പണി ഒപ്പിക്കാനുള്ള തിടുക്കത്തിൽ എല്ലാവരും. December 7, PPE കിറ്റിട്ട് വേർത്ത് കുളിച്ച് ശ്വാസം മുട്ടി ഒത്തിരി ഞെരി പിരികൊള്ളുന്ന ഞാൻ. കൂടെ പോലീസ്, ഡ്രൈവർ, പോളിംഗ് അസിസ്റ്റൻറ്റ് ഇവരൊക്കെ ഉണ്ട്. December 8, ഇടതടവില്ലാതെ 3 ദിവസം ഇന്നോവ കാറിൽ പല കൊറോണ വീടുകളിൽ പോകുന്നു. ലൊക്കേഷൻ കാട്ടാക്കട 8 കുത്തി, പൊന്നറ കിള്ളി വാർഡുകൾ, വയനാടിനെ വെല്ലുന്ന വളവും തിരിവും നിറഞ്ഞ റോഡുകൾ. ഇപ്പോൾ ഇതിപ്പോൾ ഗ്ലാസ് പൊക്കി ഓടുന്ന വണ്ടി. കൂടെയുള്ള പോളിംഗ് അസിസ്റ്റൻറ്റ് വീട്ടുകാരെയും മക്കളെയും ഒക്കെ മാറി മാറി ഫോൺ ചെയ്യുന്നു. 9, തീയതി December 7, കൊറോണ പോസിറ്റീവ് ആയ വീടുകൾ നാട്ടുകാർ പറഞ്ഞു തരുന്ന ഉത്സാഹം നിറഞ്ഞ നിമിഷങ്ങൾ ഷൂട്ട് ചെയ്യുന്നു. ഇന്നോടെ തീരുമെന്ന ആശ്വാസത്തോടെ ഒരിടത്തും വീട്ടിൽ കയറാതെ കാറിൽ തന്നെ ഇരുന്ന് മോണിറ്റർ ചെയ്യുന്ന ഞാൻ. കടുത്ത ആത്മാർത്ഥത. December 10, നോക്കുകുത്തികളായി തലയിണയായി കിടക്കുന്ന PPE കിറ്റുകൾ. ഫ്ലാഷ് ബാക്ക്, 3 മുതൽ 7 വരെ എല്ലാ ദിവസവും ഹോട്ടൽ ഭക്ഷണം, ബിരിയാണി കഴിക്കുന്നു, സന്തോഷിക്കുന്ന ടീം. വീട്ടിൽ വന്ന ഉടനെയുള്ള കുളി, അന്നുള്ള തുണികളൊക്കെ അലക്കിയിടുന്നു. വൈഫിനെ അടുത്ത മുറിയിലേക്ക് എല്ലാ ദിവസവും ഓടിച്ചു വിടുന്നു. ഉറക്കത്തിലും ഡബിൾ ലെയർ മാസ്ക് വെച്ച് ഉറങ്ങുന്നു. അങ്ങനെ ഒത്തിരി കോമഡിക്ക് സ്കോപ്പുള്ള സീനാണ് സീൻ നമ്പർ 10. സീൻ നമ്പർ 11, കണക്കുകളൊക്കെ ശരിയാക്കി വീട്ടിലേക്ക് വരുന്ന ഞാൻ. വഴിക്ക് ഒരു തട്ടുകടയിൽ നിർത്തി ചായ കുടിക്കുന്നു, പാഴ്സൽ വാങ്ങുന്നു. നമ്പർ 12, കുളിച്ച് കുട്ടപ്പനായി ഉറങ്ങുന്ന ഞാൻ രാത്രിയിൽ പനിച്ചു വിറയ്ക്കുന്നു. വൈഫ് 3-4 പുതപ്പനെ പുതപ്പിക്കുന്നു. അമൃതാരിഷ്ടം, സുദർശനം, ചൂടുവെള്ളം ഒക്കെ തരുന്നു. ഫ്ലാഷ് ബാക്കിൽ പേടി. ദിവസവും നന്നായി ആവി പിടിച്ച് ഉറങ്ങുന്ന എന്നെ കൊറോണ വീഴ്ത്തിയോ എന്ന ആശങ്ക ഒരുവിധം നേരം വെളുപ്പിക്കുന്നു. നമ്പർ 13, വൈഫ് ശ്രീകാര്യത്തെ RV ഹോമിയിൽ നിന്നും മരുന്നൊക്കെ വാങ്ങി തന്ന് ജോലിക്കായിട്ട് പോകുന്നു. നമ്പർ 14, ഫ്ലാഷ് ബാക്കായി അടുത്ത 3 ദിവസങ്ങൾ ഹോമിയോ മരുന്ന് കഴിക്കുന്നു, പിന്നെ ടോയ്ലറ്റിൽ പോകുന്നു, ചൂടുവെള്ളം കുളിക്കുന്നു, അങ്ങനെ കുറേ സീനുകൾ കാണിക്കാം. നമ്പർ 15, റാണി ടീച്ചർ വിളിക്കുന്നു. സാറേ, പനി കുറഞ്ഞില്ലേ? ഒരു കാര്യം ചെയ്യും, കോവിഡ് ടെസ്റ്റ് എടുത്ത്. ഞാനൊന്ന് ടെസ്റ്റ് എടുത്താണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ RGBT വന്ന് ടെസ്റ്റ് എടുക്കുന്ന സീൻ, കോമഡിക്ക് വകയുള്ളതും ഒപ്പം ഇടി മിന്നലൊക്കെ കാണിക്കാൻ പറ്റിയ സീനുമാണ്. മ്യൂസിക്കൊക്കെ ഇട്ട് നല്ല കുഴപ്പിക്കാൻ ഈ സീന്. നമ്പർ 16, കോവിഡ് പോസിറ്റീവ് ആയി എന്നുള്ള എൻ്റെ ടെസ്റ്റ് റിസൾട്ട് കണ്ട ഞാൻ ഞെട്ടി എല്ലാം തകർന്നിരിക്കുന്നു. നമ്പർ 17, പ്രൊഫസർ ശശി സാർ വിളിക്കുന്നു. മാഷേ, വിഷമിക്കണ്ട, വരാനുള്ളത് വഴി തങ്ങില്ല. നമുക്ക് റജിമാ സാറിൻ്റെ വൈഫും ഡോക്ടർ സന്ധ്യയെ വിളിക്കാം. നമ്പർ 18, ഉപദേശങ്ങളുടെ പൂരമായി എനിക്ക് ഇൻസ്ട്രക്ഷൻ തരുന്ന ഡോക്ടർ സന്ധ്യ. പേടിക്കാനില്ല, പക്ഷേ സാറ് ഡയബറ്റിക്കാണ്, ഹോസ്പിറ്റലിൽ പോകണം. ആലോചനകൾ എന്നെ വലയ്ക്കുന്നു. എങ്ങനെ ഹോസ്പിറ്റലിൽ പോകും? ആര് കൊണ്ടുപോകും? എന്തൊക്കെ കൊണ്ടുപോകണം? എത്ര തുണികൾ? എത്ര ദിവസം? തിരിച്ചു വരുമോ? അങ്ങനെയുള്ള നിർണായക നിമിഷങ്ങൾ ഓർത്തിരിക്കുന്നു. 20, കൊറോണ ടെസ്റ്റ് ചെയ്യുന്ന ഭാര്യ ദീപ. ടെൻഷൻ മൂത്ത് നിൽക്കുന്ന അവളുടെ മുന്നിൽ കുറ്റവാളിയായി വിഷമിച്ച് നിൽക്കുന്ന ഞാൻ. ഇടയ്ക്ക് ഡോക്ടർ സന്ധ്യയുടെ വാക്കുകൾ, എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം.
നമ്പർ 21 ഭാര്യയുടെ ടെസ്റ്റ് റിസൾട്ട് വന്നു നെഗറ്റീവ്. കൊറോണയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. ആ പാവത്തിനെ നീ വിട്ടല്ലോ, നീ കാത്തല്ലോ, ഇനി പേടിക്കണ്ട, നീ വാ, നമുക്ക് ഒരുമിച്ച് ആശുപത്രി പോവാം, വൈഫോടെ നിൽക്കട്ടെ. അങ്ങനെ ഞാൻ ആത്മകഥം പറഞ്ഞ്, വേണമെങ്കിൽ കുറേ കോമഡിക്ക് സ്കോപ്പുള്ള സീനൊക്കെയാണ്, അങ്ങനെ ഞാൻ ആശുപത്രിയിലേക്ക് പോകുന്ന സീൻ. 22 മെഡിക്കൽ കോളേജിൻ്റെ സൈഡിലൂടെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന 108 ആംബുലൻസ്, ഉള്ളിൽ ട്രോളി ബാഗ്, ബക്കറ്റ്, ശശിധാർ വാങ്ങി തന്ന പുത്തൻ തുണികൾ ഒക്കെയായി എയർപോർട്ടിൽ നിന്ന് നേരിട്ട് ആശുപത്രിയിൽ പോകുന്ന പോലുള്ള എൻ്റെ പോക്ക് നല്ല കോമഡിയാണ്. ഇടയ്ക്കിടയ്ക്ക് ട്രോളി ബാഗ് 108 ആംബുലൻസിനകത്ത് ഓടി കളിക്കുന്നു, ഞാൻ പിടിച്ചു നിർത്തുന്നു, അങ്ങനെ GH വരെ നടക്കുന്ന തൊട്ടുകളി. 23 GH കൊറോണ ഐസൊലേഷൻ വാർഡ് റിസപ്ഷൻ്റെ മുന്നിൽ, മാഷേ ഇപ്പം നിങ്ങൾക്ക് നടന്നു പോകാം, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കും എന്ന് ശശി സാറിൻ്റെ ഡയലോഗ് ഓർത്ത് ക്യൂവിൽ നിൽക്കുന്നു ഞാൻ. സീൻ 24 PPE കിറ്റ് ഇട്ട അരയന്നങ്ങൾ പല സൈസിലും പല പല ഭംഗിയുള്ള സ്റ്റെപ്പുകളാലും നടന്നു നീങ്ങുന്നു, സംസാരിക്കുന്നു. നമ്പർ 25 ഡോക്ടർ പരീക്ഷശേഖരൻ നിങ്ങളല്ലേ? ഡോക്ടർ സന്ധ്യ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് സൊസൈറ്റി പരിപാടിയിൽ റൂം നമ്പർ 10 കിടക്കണം, ഒക്കെ റെഡിയാണ്. നമ്പർ 26 ആരെയും വിഷമിപ്പിക്കാതെ സ്വന്തമായി ഒരു പൈസയും കൊടുക്കാതെ അഡ്മിഷൻ എടുത്ത് ഇനി പേടിക്കാനില്ല എന്ന മട്ടിൽ വാർഡിലൂടെ ഗൾഫുകാരനെ പോലെ നടന്നു നീങ്ങുന്നു ഞാൻ. നമ്പർ 27 റൂം നമ്പർ 10 എന്ന ബോർഡ് ഡോക്ടർ ബജു ശശീറിന് എഴുതിയിട്ടുണ്ട്, ടെസ്റ്റോൺ 23/12/2020 എന്ന് എഴുതിയ ഡോറിൽ കാണാം, അതായത് അടുത്ത സോഫ്റ്റ് ടെസ്റ്റ് ചെയ്യേണ്ടത് ആ ഡേറ്റിലാണ്. നമ്പർ 28 പല സീനുകൾ കാണിക്കുന്നു, നിർത്താതെ വയറിളകി 3 ദിവസം തണുത്ത് വിറച്ച് പ്രത്യാശ നശിച്ച് ബെഡിൽ കുഴിഞ്ഞ കണ്ണുകളുമായി ദൈവമേ എന്ന് വിളിച്ച് കിടന്നുറങ്ങുന്ന ഞാൻ. ഇനി മൊത്തം സെൻറ്റിയാണ്, കരയരുത് പ്ലീസ്. അവിടെയൊക്കെ നല്ല സെൻറ്റി പാട്ടൊക്കെ ഇട്ട് കൊഴിപ്പിക്കാം. സീൻ നമ്പർ 28 29 കലണ്ടറിലെ 15, 16, 17, 18 ദിവസങ്ങൾ മാറി മാറി കാണിക്കുന്നു, നിർത്താതെ വരുന്ന ഫോൺ കോളുകൾ, തിരിച്ച് ഉടനെ വരില്ലേ എന്ന എൻക്വയറികൾ, ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ, വിഷമിക്കേണ്ട, ഞങ്ങളെല്ലാവർക്കും കൂടെ ഉണ്ടെന്നുള്ള ആശ്വാസ വചനങ്ങൾ, പ്രാർത്ഥനകളും ഒക്കെ അതെല്ലാം മുഴങ്ങുന്നു സൈഡിൽ. നമ്പർ 30 ഒരു കൗൺസിലർ പ്രത്യാശയെ പറ്റി തരുന്ന വചനങ്ങൾ, ഡയലോഗ് ഇതാണ്, മാഷേ കൊറോണ ആരെയും കൊന്നിട്ടില്ല, പലരും തല വെച്ച് കൊടുക്കുന്നതാണ്, പക്ഷെ നമുക്ക് ഫൈറ്റ് ചെയ്തേ പറ്റും, നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ശ്വാസം മുട്ടലില്ല, ഓക്സിമീറ്റർ റെഡി, പെർഫെക്റ്റ് ആണ്, ബ്ലഡ് റൂട്ടീൻ കുഴപ്പമില്ല, ഇനി നിങ്ങൾ നന്നായി ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ള പാട്ട് കേട്ട് 23 വരെ നിങ്ങളുടെ സാമ്രാജ്യത്തിൽ നിങ്ങൾ ധൈര്യമായിരുന്നേ പറ്റും. അങ്ങനെ നിങ്ങൾ തീർച്ചയായും നെഗറ്റീവ് ആവും, നിങ്ങൾക്ക് വീട്ടിൽ പോകാം. ഈ ഡയലോഗുകൾ പല പല പ്രാവശ്യം മ്യൂസിക്കൊക്കെ ഇട്ട് കേൾപ്പിക്കണം, പൊളിക്കേണ്ട സീനാണിത്. നമ്പർ 31 നിർത്താതെയുള്ള ഫോൺ കോളുകൾ, ഡോക്ടർ സന്ധ്യ വിളിക്കുന്നു, ഡോക്ടർ രജികുമാർ വിളിക്കുന്നു, ശശി സാർ വിളിക്കുന്നു, ഡോക്ടർ മിനി VP വിളിക്കുന്നു, ഡോക്ടർ അനിലാൽ സാർ വിളിക്കുന്നു, ഡോക്ടർ രഞ്ജിത്ത് എസ് കുമാർ, ഡോക്ടർ അബ്രാജ് സൂര്യൻ, ഡോക്ടർ ബിജിലാൽ, ഡോക്ടർ ബിജു KS, പിന്നെ സ്കൂളിലെ കൂട്ടുകാർ, ബന്ധുക്കൾ, ഡോക്ടർ ജയശ്രീ, ഡോക്ടർ മിനി, ഡോക്ടർ എം ഉണ്ണികൃഷ്ണൻ, VS ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ അശോക് കുമാർ, രഞ്ജിത്ത്, VS അരുൺ, ഡോക്ടർ മായ, അങ്ങനെ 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 വിളികളോട് വിളി ആവതില്ലെങ്കിലും ഇതെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. നമ്പർ 31 സുന്ദരനായിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഭയങ്കര 4:00 എല്ലാ ദിവസവും എണീക്കുന്നു, കുളിക്കുന്നു, സമയത്തിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, മുട്ട, പാല്, സിസ്റ്റർ അളിയൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്ന പൊതിച്ചോറുകൾ കഴിക്കുന്നു, പഴങ്ങൾ, പിന്നെ എൻ്റെ അലക്കിയ തുണികളെല്ലാം കൊടുത്തു വിടുന്നു, എല്ലാം ഒന്നൊന്നായി കാണിക്കുന്ന സീനുകളാണ്. പാട്ടാകാം, ഇംപ്രവൈസേഷനുള്ള രംഗങ്ങൾ, നല്ല ശുഭവിശ്വാസമുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് സ്കോപ്പുള്ള സീനാണിത്. നമ്പർ 32 20 മുറികളിൽ വ്യത്യസ്ത രീതിയിൽ കൊറോണയെ തോൽപ്പിക്കുന്ന രോഗികൾ, ഫ്ലാഷ് ബാക്കായി ഇടനാഴിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന എക്സ്റേ എടുക്കാൻ തലയും തോർത്ത് കെട്ടി നിൽക്കുന്ന ഞാൻ. പൊതിഞ്ഞുകൊണ്ട് പോളിത്തീൻ ഷീറ്റിൽ പൊതിഞ്ഞുകൊണ്ട് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോകുന്ന മക്കള്, കെട്ടി പിടിച്ചു പോകുന്ന അമ്മമാർ, പ്രായഭേദമന്യേ ഒന്നും മൈൻഡ് ചെയ്യാതെ എക്സ്റേക്ക് വേഷം കൈകാര്യം ചെയ്യുന്ന ആണും പെണ്ണും, PPE കിറ്റ് ഇട്ട മാലാഖമാർ ഉള്ളിൽ ഭംഗി നിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്, ഇതൊക്കെ മാറി മാറി കാണിക്കണം. 33 പ്രിൻസിപ്പാളിൻ്റെ മെസ്സേജ്, യു വിൽ സക്സീഡ് ടുമാറോ, ഓൾ ദ ബെസ്റ്റ്. സീൻ 34 ഡോക്ടർ സന്ധ്യ രജികുമാർ വിളിക്കുന്നു, മാഷേ ഓടി വീട്ടിൽ പോയിക്കോ, നിങ്ങൾക്ക് നെഗറ്റീവാണ്, അന്നത്തെ അതായത് 23/12 ഫ്ലാഷ് ബാക്കിൽ സോഫ്റ്റ് ടെസ്റ്റ് എടുക്കാൻ വന്ന സീനുകൾ കാണിക്കുന്നു. 35 കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു, ലെറ്റിനെ ആശുപത്രിയിലിരുന്ന് ക്ലാസ് എടുത്തത്, ജനൽ തുറന്നാൽ മോർച്ചറി, വാതിൽ തുറന്നാൽ ഫുൾ ടൈം ഓക്സിജൻ വച്ചിരിക്കുന്ന ചേട്ടന്മാർ, എല്ലാം പുഴം തന്നെ മിസ്സാകുന്നു,
ഞാൻ വീട്ടിൽ പോകുന്നു, വല്ലാത്ത ആനന്ദം. പാട്ടൊക്കെയാണ് ഈ സമയത്ത്. നമ്പർ 36, കൺഗ്രാജുലേഷൻസ് പറയുന്ന മീര ടീച്ചറിനെ പോലുള്ള എൻ്റെ കുഞ്ഞമ്മ സുഭാഷിണി എന്നാണ് അവരുടെ പേര്. ദിവസവും എന്നെ വിളിക്കാറുണ്ട്. പിന്നെ ചേച്ചിയുടെ വിളികൾ, പിന്നെ കോഴിക്കോട് ഈ അടുത്ത കാലത്ത് കാറിൽ പോയി കല്യാണം കൂടിയ ബിംന എന്നുള്ള ഒരു മകളെ പോലെ കാണുന്ന ഒരു കുട്ടിയുണ്ട് എനിക്ക്, അവളുടെ വിളികൾ, അഞ്ജന രേഷ്മ എന്നീ മക്കളുടെയൊക്കെ ആശ്വസിപ്പിക്കൽ, പിന്നെ അമ്മമാർ, അമ്മായിമാർ, കൊച്ചച്ഛന്മാർ, ചേച്ചിമാർ, അനിയത്തിമാർ, അറിഞ്ഞ സ്റ്റുഡൻസ്, എല്ലാവരുടെയും കൺഗ്രാജുലേഷൻസ്. ഇതൊക്കെ എല്ലാം ഓർത്ത് വീട്ടിലേക്ക് ഓട്ടോയിലേക്ക് ഞാൻ ചെന്നിറങ്ങുന്നു. ക്യുസാറ്റിലെ ഡോക്ടർ സി ജി നന്ദകുമാർ സാറിനെ സ്വപ്നത്തിൽ ഞാൻ കണ്ടതും എന്നെ ആശ്വസിപ്പിക്കുന്നതുമൊക്കെ ഈ സീൻ്റെ ഇടയ്ക്ക് കാണിക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ ക്യുസാറ്റിലെ നന്ദകുമാർ സാറിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ ക്യുസാറ്റിൻ്റെ വെബ്സൈറ്റ് നോക്കുക. കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് ഫൈനൈറ്റ് എലമെന്റ് മെത്തേഡ്സ് കൈകാര്യം ചെയ്യുന്ന ഒരു സാറാണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ്. സാർ ഇപ്പോൾ റിട്ടയർ ആയി, വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തു. സാർ പി എച്ച് ഡി കഴിഞ്ഞപ്പോഴത്തേക്കാണ് സാർ അവിടെ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തത്. സാർ മദ്രാസ് IIT ഓഷൻ എഞ്ചിനീയറിംഗിലാണ് പി എച്ച് ഡി ഒക്കെ ചെയ്തത്. എല്ലാവർക്കും ഒരു ഗോഡ് ഫാദർ ജീവിതത്തിൽ ഉണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ വലിയൊരു ഗോഡ് ഫാദറാണ് നന്ദകുമാർ സാറ്. സാറ് ഗുരുവായൂരപ്പന്റെ പ്രതീകമാണ് എന്നെ സംബന്ധിച്ച്. സാറിൻ്റെ വീടും ഗുരുവായൂരിനടുത്താണ്. എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഞാൻ സാറിനോട് പറയും. സാറാണ് അതിന് പറ്റിയ സൊല്യൂഷനൊക്കെ പറഞ്ഞിരുന്നത്. അതായത് അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഓർത്ത് വീട്ടിലേക്ക് ഓട്ടോയിലേക്ക് ഞാൻ ചെന്നിറങ്ങുന്നു. അമ്മയുടെ സാന്ത്വന വാക്കുകൾ, അച്ഛനെ ഓർക്കുന്നത്, ക്യുസാറ്റിലെ ഡോക്ടർ സി ജി നന്ദകുമാർ സാറിനെ സ്വപ്നത്തിൽ ഞാൻ കണ്ടതും എന്നെ ആശ്വസിപ്പിക്കുന്നതുമൊക്കെ ഈ സീൻ്റെ ഇടയ്ക്ക് കാണിക്കാവുന്നതേ ഉള്ളൂ. നമ്പർ 37, ശ്രീകാര്യത്തെ എൻ്റെ വീട്, നന്നായി നോക്കിയ അയൽവാസികൾ, എൻ്റെ കാർ, പ്രൊഫസർ ഹരികുമാർ സാറിൻ്റെ നല്ല വാക്കുകൾ എല്ലാം ഓർത്ത് ഓട്ടോയിൽ നിന്ന് ഞാൻ വീട്ടിൽ കയറുന്നു. പൊടുന്നതിന് ചായയിട്ട് വീടൊക്കെ ഭംഗിയാക്കി വെച്ച് ഉടനെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വൈഫ്. കാരണം ക്വാറന്റൈനിൽ അവരും പോകേണ്ടതാണ്. അങ്ങനെ ഓട്ടോയിൽ തിരിച്ച് അവരവരുടെ വീട്ടിൽ പോകുന്ന രംഗം. നല്ല സെൻറ്റി പാട്ടൊക്കെ കയറ്റി കുഴപ്പിക്കാം. നമ്പർ 38, റിവേഴ്സ് ക്വാറന്റൈനിൽ ഇരിക്കുന്ന ഞാൻ. കറക്ഷൻ, അവിടെ റിവേഴ്സ് ക്വാറന്റൈൻ അല്ല, പോസ്റ്റ് കോവിഡ് ക്വാറന്റൈനിൽ ഇരിക്കുന്ന ഞാൻ. ഓക്കെ. ഗേറ്റ് വഴി ദിവസവും വരുന്ന ഭക്ഷണം. ഇടയ്ക്ക് ശശി സാർ വന്നു പോകുന്നു. ഗവൺമെന്റിൽ നിന്നും പല പല വിളികൾ പലതും ആയി വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം പാരലായി വഴക്കിട്ട് ചെയ്യുന്ന ഞാൻ. നല്ല കുഴപ്പിക്കേണ്ട ചില രംഗങ്ങൾ. പോസ്റ്റ് കോവിഡിൻ്റെ ഉറക്കം വരാത്ത രാത്രികൾ. ചുമ വരും എന്ന് പേടിച്ച് ഉറങ്ങുന്ന ഞാൻ. കണ്ടിന്യൂസ് ആയി 3 മണിക്കൂർ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. നിർത്താതെ കേൾക്കുന്ന ഭക്തിഗാനങ്ങൾ. ചിട്ടയായ പ്രാർത്ഥന. ആ സമയത്താണ് നമ്മുടെ ശ്രീനന്ദിനി, ആൻഡ്രിയ, പിന്നെ എന്താണ് അമൃത, ടോം, ഇവരെല്ലാം ഈ ഓണേഴ്സിന്റെ ക്ലാസ് അല്ലെങ്കിൽ ഓണേഴ്സിന്റെ ഡിഗ്രിയുടെ രജിസ്ട്രേഷൻ അതെങ്ങനെയാ സാറെ, എങ്ങനെയാ ചെയ്യുക? ഞാനത് സ്റ്റാഫ് ടീച്ചേഴ്സിനോടൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ ആകെ കൺഫ്യൂഷൻ, ഇതെങ്ങനെ ചെയ്യും? അങ്ങനെയൊക്കെ ഇരിക്കും. വല്ലാത്തൊരവസ്ഥ, ഭയങ്കര സ്ട്രെസ്. അതിൻ്റെ ഒരു റിസൾട്ട് വന്നു. അതിൻ്റെ SY രജിസ്ട്രേഷനൊക്കെ നിങ്ങൾക്ക് അത് കിട്ടി. അപ്പോൾ ഞാൻ പറയുന്ന എത്രയേ ഉള്ളൂ, ചില ക്രിട്ടിക്കൽ ടൈമിൽ നമ്മൾ വയ്യാ എങ്കിൽ പോലും കുട്ടികളെ ഓർത്ത് ചെയ്തു പോകുന്നു. അതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾ കാരണം ബാക്കിയുള്ളവർ സഫർ ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകും മുമ്പേ അമ്പലത്തിൽ പോകാത്തതിന്റെ ഫലം കണ്ടല്ലോ എന്ന് പറയുന്ന ദീപയുടെ വാക്കുകൾ. അങ്ങനെ പോകുന്നു. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കയറ്റാം. നമ്പർ 40, നിർത്താതെ ഉറക്കമില്ലാതെ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നെ കാണിക്കുന്നു. ഡിപ്പാർട്ട്മെന്റിലെ UG കോർഡിനേറ്റർഷിപ്പ്, സീനിയർ സ്റ്റാഫ് അഡ്വൈസർഷിപ്പ് എന്നിവയിൽ നിന്നും വിടുതൽ വാങ്ങി ഫുൾ റെസ്റ്റ് എടുക്കാനായിട്ട് തയ്യാറെടുക്കുന്ന എന്റെ മുന്നിൽ ആ പാട്ട് കേൾക്കുന്നു. മണ്ണിലും വെണ്ണിലും തൂണിലും തുരുമ്പിലും കൊറോണ ഇരിക്കുന്നു, അവൻ കരുണാമയനാം എന്നെ പോലെ. ഒന്ന് തള്ളിക്കോട്ടെ. ഉറക്കം എന്നെ പോലെയുള്ളവരുടെ ഉറക്കം കെടുത്തുന്നു, ഉറക്കം കെടുത്തുന്നു. വേണമെങ്കിൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പാടാം. ഈ ആത്മാവിനോളം ശക്തിയായി കൊറോണ നമ്മുടെ ഇടയിലേക്ക് വരുന്നുണ്ട്. സൂക്ഷിക്കുക. SMS മാത്രമാണ് മാർഗം. തള്ളിക്കളയരുത്. എൻ്റെ വലിയ അപേക്ഷയാണ്, സൂക്ഷിക്കണം. ഇത് വരാനേ പാടില്ല ആർക്കും. CET പടം കാണിക്കുന്നു. ആ പാട്ടും അങ്ങനെ തന്നെ പോകുന്നു. ഒടുവിൽ നന്ദി പറയുന്നു. എല്ലാ ടൈറ്റിലുകളും കാണിക്കുന്നു. ഈ സിനിമ ഹിറ്റ് ആകുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് മനസ്സ് പറയുന്നുണ്ട്. ദൈവം എന്നെ ഒത്തിരി കാക്കുന്നുണ്ട്. കൊറോണയ്ക്ക് കോമൺ എഫക്റ്റ് ഒന്നുമില്ല. പലർക്കും പല രീതിയിലാണ്. അതുകൊണ്ട് പോമനെ ദിനേശ എന്ന ആ മഹത് വചനങ്ങളോടുകൂടി നമ്മൾ മുന്നേറുക. അത്രയേ ഉള്ളൂ. ഒരു ഫ്രീ എൻട്രി മാസമായിട്ട് വരെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വളരെ സ്നേഹത്തോടെ ബൈജു ശശിധരൻ. ഓക്കെ, താങ്ക് യു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും, ഇന്നലെ അനുഭവമൊക്കെ വിളിക്കുന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി പറയുന്നു. ഞാൻ തിരിച്ചു വരും എന്നാണ് എൻ്റെ വിശ്വാസം.
വളരെ നല്ല റെസ്റ്റ് ഒക്കെ എടുത്ത് നല്ല മിടുക്കനായിട്ടൊക്കെ ഞാൻ തിരിച്ചു വരും. ഓക്കെ. ഒരുപാട് യോഗയും മറ്റു കാര്യങ്ങളിലൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ് റാണി ടീച്ചർ ഒരുപാട് അഡ്വൈസൊക്കെ തന്ന് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ റിവേഴ്സ് ക്വാറന്റൈൻ തീരണമെങ്കിൽ അടുത്ത വർഷം ആവണം, അപ്പോഴത്തേക്ക് വൈഫ് തിരിച്ചെത്തും, പിന്നെ കുറച്ചുകൂടെ ഒക്കെ ഞാൻ സ്മാർട്ട് ആവും. ഇത് നേരത്തെ ഞാൻ എഴുതിയതാണ്, അതുകൊണ്ടാണ് ഈ അടുത്ത വർഷം എന്ന് പറഞ്ഞത്. റിവേഴ്സ് ക്വാറന്റൈൻ അല്ല, പോസ്റ്റ് കോവിഡ് ക്വാറന്റൈൻ. അങ്ങനെ പോകും. എൻ്റെ സിനിമ എന്ന് പറയുന്ന കോപ്പിറൈറ്റ് ഒക്കെ ഉള്ളതാണ്, അപ്പോൾ ആരെങ്കിലും ഇത് ഷൂട്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എടുക്കുകയാണെങ്കിലൊക്കെ എന്നെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോഴത്തെ അത്രയൊക്കെ പറഞ്ഞിട്ട് ആ കഥ അവസാനിക്കുകയാണ്. താങ്ക്സ് ഫോർ വാച്ചിങ് എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഞാൻ തുടങ്ങിയത് തന്നെ വേണമോ വേറൊരു പുണ്യമെന്നും പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ ആ ഒരു പാട്ട് ഇവിടെ അത് നിങ്ങൾ എന്താണ് വീണ്ടും മറ്റേ യൂട്യൂബിൽ നോക്കി കണ്ടാൽ മതി, ഇപ്പൊ സമയം കളയാനില്ല. ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ആ രാത്രിയില് ഇതെല്ലാം കണ്ടിട്ട് എയർപോർട്ടിൽ വർക്ക് ചെയ്യണം ഡോക്ടർ ദാസൻ, ഈ കോവിഡ് ഡ്യൂട്ടി നമ്മുടെ അഭിലാഷ് സൂര്യൻ സാറൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിൽ കണ്ട ഒരു കാര്യം സാർ പറഞ്ഞെന്ന് വെച്ചാൽ, പിപി കിറ്റിട്ട് എല്ലാവരും വരും, ഗുളികയൊക്കെ കഴിച്ച് പിപി കിറ്റിട്ടൊക്കെ വരും, പക്ഷേ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഇല്ല, പിപി കിറ്റൊക്കെ മാറ്റി സംസാരം. അപ്പൊ നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ജോലി ഇരിക്കുമ്പോൾ ആ രാത്രിയിൽ തന്നെ ഒരു 5:30 ആയപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് ഒക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു കമൻറ്റ് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കഷ്ടം സഹിച്ച് സൂക്ഷിച്ച് പോയെങ്കിൽ പ്രശ്നം വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊന്ന് അവയർ ആക്കാനാണ് ഇതൊക്കെ പറഞ്ഞത്. സാറിൻ്റെ വാക്കുകൾക്ക് നന്ദി എന്ന് ദാസൻ സാറിനോട് ഞാൻ പറയുകയാണ്. ദാസൻ സാർ പിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടിട്ട് അബ്ദുൽ നിസാർ സാർ ഇത് കണ്ടെന്ന് തോന്നുന്നു, സാറിൻ്റെ മറുപടിയാണോ നോക്കട്ടെ. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ സമ്മിശ്രമായ ഒരു വികാരമാണ് വന്നത്, ചിരിക്കണോ കരയണോ പേടിക്കണോ അറിഞ്ഞൂടാ. നമ്മളൊക്കെ എന്ത് അശ്രദ്ധമായിട്ടാണ് കാര്യങ്ങൾ ഈ കൊറോണ കാലത്ത് ചെയ്യുന്നതെന്ന് ഞാൻ ഓർത്തുപോയി. ആദ്യമൊക്കെ വളരെ ശ്രദ്ധിച്ചൊക്കെ ആയിരുന്നു, പിപി കൃത്യമായിട്ട് മാസ്ക്. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ളവർ വളരെയധികം നെഗ്ലിജൻസ് കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ശശി വൈജു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളാവുമെന്ന് തോന്നുന്നു. പിന്നീട് കണ്ടൊരു കാര്യം ഈ പി പി ഇ കിറ്റിൻ്റെയാണ്. നമുക്ക് ഈ 7 ദിവസം ഇതിനു വേണ്ടി പി പി ഇ കിറ്റ് ഇടാൻ ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ, ഈ എത്രയോ കാലമായിട്ട് ഈ പി പി ഇ കിറ്റ് ഇട്ട് കഴിഞ്ഞ 1 വർഷമായിട്ട് രോഗികളെ ശുശ്രൂഷിക്കുന്ന ആ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. അത് ആലോചിച്ചാൽ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളാകും. അവർക്ക് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് നമ്മുടെ അശ്രദ്ധയാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നു. നന്നായിട്ടുണ്ട് ബൈജു, വളരെ നന്നായിട്ടുണ്ട്. ഇത് ശരിയായി കേൾക്കുന്ന ഒരാൾ വളരെയധികം ഇനി ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നു. കാരണം ഇതൊരു കൊറോണ വെറും ഒരു ഒരു മറ്റൊരു അസുഖത്തെ പോലെയല്ല, അത് നമ്മളെ മാത്രമല്ല, അത് വരുന്ന ആളിനെ മാത്രമല്ല, ചുറ്റുമുള്ളവരെയും വല്ലാത്ത വിഷമത്തിൽ അഴുത്തുന്ന ഒരു ഒരു പ്രത്യേകതരം രോഗമാണിത്. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക എന്നല്ല എന്ത് പറയാനാണ്. കുറച്ച് ഇതൊക്കെ ആർട്ടിക്കിൾ ഒക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം. അതിലെ ആർട്ടിക്കിൾ ഇത്രയാണ്, മുകളിൽ പറയുന്ന ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ അത്യാവശ്യം ഉറപ്പിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ നിസാർ സാറുമായിട്ട് കുറെ സംസാരിച്ചു, ഒരു 1.5 മണിക്കൂർ സംസാരിച്ചു. പിന്നെ സാറേ ഈ സിനിമയിൽ ഇതെങ്ങനെയാണ് ബൈജു, സ്ക്രിപ്റ്റിൽ ഇങ്ങനെ കരയണോ ചിരിക്കണോ? അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ചന്ദ്രലേഖ എടുത്താലും അതല്ലെങ്കിൽ മണിച്ചിത്ര താഴെ എടുത്താലും അതിനകത്ത് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ കരയേണ്ടപ്പോ കരയണം, ചിരിക്കേണ്ടപ്പോ ചിരിയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനും സാറ് നല്ല കമന്റ്സ് ഒക്കെ പറഞ്ഞു. സത്യമാണ് ബൈജു, വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ കുറച്ചുകൂടെ സേഫ് ആണ് ഇതുവരെ, ഇനി ക്ലാസ് തുടങ്ങുമ്പോൾ നമ്മളും ഒരു അൺസേഫ് സോണിലേക്ക് പോകും. എന്നിട്ട് പിന്നെ ഈ എന്റെ ഈ സ്ക്രിപ്റ്റിനെ പറ്റി ഞാനിങ്ങനെ എല്ലാവർക്കും അയച്ചു, സ്റ്റാഫ് ക്ലബിലൊക്കെ അയച്ചു, അവിടെയൊക്കെ ഭയങ്കര അപ്രീസിയേഷൻ ആയിരുന്നു. എന്നിട്ട് എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഇതൊക്കെ സീക്വൻഷ്യലായിട്ട് വായിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കേൾക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കേട്ട് കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി പോകും. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ, ഒരൊറ്റ ക്ലിപ്പായിട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും ഫോർവേഡ് ചെയ്യും, മനസ്സിലായില്ലേ? അപ്പൊ ഭയങ്കര എളുപ്പമായിരിക്കും. അതിനെക്കാട്ടിലും ഇത് കേട്ട് കേട്ട് മെനക്കെട്ടിരുന്ന് കേക്കട്ടെ എന്ന് വിചാരിച്ചു എനിക്ക് വേണ്ടി. സാറേ ഞാൻ ഫുള്ള് അത് എന്റെ ഒരു ഞാൻ പറഞ്ഞില്ല, അലുമിനി ഓപ്പസ് ഓപ്പസിലെ അലുമിനി അങ്ങനെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്, വിഘ്നേഷ് ആണ് പേര്. വിഘ്നേഷ് IIM Trichy ഇപ്പൊ MBA ചെയ്യാണ്. വിഘ്നേഷിന്റെ വാക്കുകൾ
ഇന്നലെ തന്നെ ഏകദേശം 2 മണിക്ക് ഞാൻ കേട്ടത്. ആക്ച്വലി 2 രണ്ടര എപ്പോഴേ കേട്ടോ, കാരണം എനിക്കൊരു ഞങ്ങൾക്ക് ഇന്റർനാഷണൽ ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ ഇന്റർനാഷണൽ ക്ലാസ് പറയുമ്പോൾ യു എസ് എന്നുള്ള പ്രോസസ്, യു എസ് യൂണിവേഴ്സിറ്റീസ് എന്നൊക്കെയുള്ള പ്രോസസ്സാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ യു എസ് ടൈം വെച്ച് അവർ പഠിപ്പിക്കുന്നത്. അപ്പം രാത്രിയിലൊക്കെ ക്ലാസ് ഇപ്പം. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ സാറിൻ്റെ ഒത്തിരി സാർ അയച്ച ഇത് കണ്ടു, സ്ക്രിപ്റ്റ്. വോയിസ് സ്ക്രിപ്റ്റ് ആണ് സാർ അയച്ചതല്ലേ? ആ വോയിസ് സ്ക്രിപ്റ്റ് ഞാൻ കണ്ടു. അതിൽ ഓരോന്നും ഞാൻ എടുത്ത് എല്ലാം വായിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സാറിൻ്റെ ഒരു എന്താ ജീവിത യാഥാർത്ഥ്യം പോലെയാണ് ഫീൽ. ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് പോലെ തോന്നിയില്ല. സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് അല്ലെന്നല്ല സാർ, സാറിൻ്റെ സ്ക്രിപ്റ്റുകൾ എന്ന് നമ്മൾ വായിക്കുമ്പോൾ അതൊരു അലോൺ നിർമ്മിച്ച ഒരു സാറിനാണെന്ന് ചിന്തയാണ്. പിന്നെ അലോൺ ഉണ്ടാക്കിയ ഒരു സാധനം എന്നൊരു ചിന്ത. പക്ഷേ ഇത് എന്നാ സാർ, ഇത് സാറിൻ്റെ ലൈഫ്, സാറിൻ്റെ ലൈഫ്, സാറിൻ്റെ ആ കൊറോണ സമയത്ത് സാർ അനുഭവിച്ച ആ പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു തന്നത് ഒരു സ്ക്രിപ്റ്റ് ആയിട്ട്. അതാകുമ്പോൾ സാറിൻ്റെ ഒരു ഐഡിയ വളരെ വലിയ നല്ലൊരു ഐഡിയയാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എടുക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ഫീലിംഗ്, ഒരു ഒരു എന്താ പറയുക, ഒരു നടന്ന പോലെ തോന്നി. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാർ, ഒരു എല്ലാ വീഡിയോസും സീക്വൻസ് ആയിട്ടാണ് ഞാൻ കണ്ടത്. കാരണം ആ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നു സാറേ, അതൊരു വലിയ ഫാക്ടറാണ്. എപ്പോഴും ഒരു സ്ക്രിപ്റ്റ് കണ്ടിന്യൂറ്റി ഒരു വലിയ ഫാക്ടറാണ്. നല്ല കണ്ടിന്യൂറ്റി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ സീൻസും പോയപ്പം അതായത് അടുത്ത എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കും, അങ്ങനെ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. പിന്നെ ഇടയ്ക്ക് വിഷമം കുറച്ചായി സാർ അങ്ങനെ പറഞ്ഞപ്പോൾ. ഇടയ്ക്ക് ഒരു 2 മൂന്ന് സിനിമ കൂടുതലും ചിരിയായിരുന്നു, തമാശ സാർ തമാശ രൂപയാണ് കൂടുതലും പറഞ്ഞത്. പിന്നെ കരച്ചിലിൻ്റെ ഭാഗം വന്നപ്പം ചെറിയൊരു വിഷമം വന്നു, അയ്യോ ഇങ്ങനെയൊക്കെ സാറിന് വന്നല്ലോ, സാറിനെ എനിക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുള്ളൂ. കാരണം സാറിനെ ലാസ്റ്റ് പറഞ്ഞു വിളിക്കാത്തവരോട് നന്ദി, പക്ഷേ സാറ് അറിഞ്ഞില്ല. അല്ലൊരു മെസ്സേജെങ്കിൽ ഞാൻ അയക്കുമായിരുന്നു സാറിന്, കാരണം നമ്മളൊന്നും അറിയുന്നില്ല. അവന് പിന്നെ ഇങ്ങനത്തെ കാര്യം ആരും പറയത്തും ഇല്ലല്ലോ. കൊറോണ വന്ന് നടന്നത് പിന്നെ അങ്ങനെ പറയുന്ന ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വന്ന് പറയാൻ വേറൊരാൾക്ക് പറയാനും ആൾക്കാർക്ക് താല്പര്യമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും പക്ഷെ അറിയായിരുന്നു. എന്തായാലും സാർ നല്ലൊരു സ്ക്രിപ്റ്റാണ് ഇത്. ഇത് സാറ് എന്താ പറയുന്നത്, നല്ല ലെവലിൽ പോയൊരു സ്ക്രിപ്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ബോധം ഉണ്ടാവും സാറേ. കാരണം അതുപോലെ സാറിനെ പെട്ടെന്ന് തന്നെ കൊറോണ എല്ലാം മാറി മാറി സാറിന് എന്നാലും ആ ഒരു ക്ഷീണം എല്ലാം മാറി തിരിച്ച് വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറേ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിന് വന്നിട്ടുണ്ട് ഇപ്പോൾ കൊറോണ, കുറേ പേർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ റിക്കവർ ചെയ്തു, ദൈവാനുഗ്രഹം കൊണ്ട് റിക്കവർ ചെയ്തല്ലേ. അതുപോലെ സാറിനും, സാറിനെ പോലെ ആൾക്കാരൊക്കെ ഇനി എത്രയോ സ്റ്റുഡൻസിനെ നോക്കേണ്ട ആൾക്കാരാണ് സാറൊക്കെ. അപ്പം സാറിനൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ കൊറോണ സാറിനെ കണ്ടാൽ പേടിക്കും, എനിക്ക് ഉറപ്പാണ്. അത്ര ഉള്ളു സാർ, കൊറോണയ്ക്ക് സാറിനെ പേടിയാണ്. അതുകൊണ്ട് കൊറോണ സാറിന് ഒന്നും ആകത്തില്ല. അതും അത് മാറി, അതുകൊണ്ടാണ് സാറിന് മാറിയത്. അതേപോലെ തന്നെ സാറിൻ്റെ ക്ഷീണവും മാറും എന്നുള്ള വിശ്വാസമുണ്ട്. സാറിന് നല്ല ആഹാരമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുക സാറ്. ഒത്തിരി ഇനി സാർ ഒത്തിരി എഫോർട്ട് എടുത്ത് എടുക്കുക. തൽക്കാലത്തേക്ക് സാർ ഒപ്പസിൽ നിന്ന് ചെറുതായിട്ട് മാറി നിന്നേക്ക്. കാരണം സാറ് ഒപ്പസിലേക്ക് അത്ര എഫോർട്ട് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് സാറിന് കുറച്ച് മാറി നിന്ന് സാറിന് റെസ്റ്റ് എടുക്കുക. സാറിന് ബെഡ് റെസ്റ്റും അതേപോലെ തന്നെ സാറിന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം സാറേ. പിന്നെ എൻ്റെ പല ചില പല ആൾക്കാരും സാർ ഡിജിറ്റലിനെ എതിർത്ത പല ആൾക്കാരുണ്ട് സാറേ. കാരണം അവർക്ക് ഡിജിറ്റൽ മീഡിയ വേണ്ട, വാട്സപ്പ് വേണ്ട, ഫേസ്ബുക്ക് വേണ്ട എന്ന് പറഞ്ഞ പല ആൾക്കാരും, അതേപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് എന്ത് സാറേ അങ്ങനെ പറഞ്ഞ ആൾക്കാരൊക്കെ ഈ ലോക്ക്ഡൗൺ സമയത്ത് അങ്ങനെ ഒരു കുറേ പേര് ഡിജിറ്റലിലേക്ക് മാറി എന്നുള്ളൊരു പോസിറ്റീവ് എഫക്റ്റിനുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു പോസിറ്റീവ് ഇല്ല കൊറോണയ്ക്ക്, അതുറപ്പാണ്. എന്നാൽ പോലും സാറിൻ്റെ ഒരു ഇത് എനിക്ക് എത്തുന്ന ഭയങ്കര സന്തോഷമായി. നല്ലത് കേട്ടപ്പം സന്തോഷം വെച്ചാൽ സാറിന് കൊറോണ വന്ന സന്തോഷം എന്നല്ല, കൊറോണ വന്ന് മാറി അത് ഭയങ്കര സന്തോഷം. അതേപോലെ തന്നെ സാറിനെ പോസിറ്റീവായിട്ട് എടുത്തൊരു സാറിൻ്റെ ഒരു മനസ്സ്, അത് വലിയൊരു ഫാക്ടർ സാർ. ആ ഒരു മനസ്സ് അത് പോസിറ്റീവായിട്ട് എടുത്ത് അത് സ്ക്രിപ്റ്റ് ആക്കിയിട്ട് എല്ലാവർക്കും അതൊരു പാഠമായിട്ട് പറഞ്ഞ് അത് നല്ല കാര്യമാണ്. അതുപോലെ സാറ് ഇനിയിപ്പം ഇപ്പം സീറ്റ് തുറക്കാൻ പോകുന്ന പറഞ്ഞു. ഞാനിപ്പോൾ IIMTRC സാർ, ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് SOP ഉണ്ട്. SOP അനുസരിച്ചാണ് ഞങ്ങൾ വന്നത് ഇവിടെ. അപ്പം ഇവിടെ അതേപോലെ നമ്മുടെ സീറ്റിൽ ഒരു SOP ഒക്കെ ഉണ്ട്. ഇവിടെ സാറിനെ ഇപ്പോൾ ഒരാളൊരു ഒരു എന്താ ഒരു പാർട്ടിസിപ്പേഷൻ എന്തുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം സാർ അത് ശരിക്കും അറിയാണ്ട് എന്താ സംഭവം. അപ്പം സാർ ഇതേപോലെ ഒരു പോഡ്കാസ്റ്റ് പോലെ വല്ലതും സാർ അത് എല്ലാവർക്കും സീറ്റിയിലെ എല്ലാ സ്റ്റുഡൻസിനും അയച്ചു കൊടുത്ത് അവരെയും കൂടെ അവെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓൾ ദ ബെസ്റ്റ് സാറെ. സാർ ഇനിയും സ്ക്രിപ്റ്റ് എഴുതണം. ഇങ്ങനെ കൊറോണ ഉണ്ടല്ലോ എന്നല്ല പറയുന്നത്, അല്ലാത്ത പല പല സ്ക്രിപ്റ്റുകൾ സാറേ, ഒപ്പസിൻ്റെ അനുഭവങ്ങൾ ഇതൊക്കെ സാറിന് എഴുതാവുന്നേ ഉള്ളൂ. അതേപോലെ സാർ ഇപ്പോഴും ഞാൻ പറയുന്നു, സാറിന് ഞാൻ കാണുന്നത് എന്താ, സാറിന് നല്ലൊരു നാഷണൽ ലെവലിൽ തന്നെ സാറ് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം സാർ നല്ലൊരു ആസ് എ മാനേജ്മെൻറ്റ് സ്റ്റുഡൻറ്റ് ഞാൻ പറയാം, സാർ നല്ലൊരു സിസ്റ്റമാണ് അവിടെ നിർമ്മിച്ചു വെച്ചേക്കുന്നത്, സീറ്റ് ഒപ്പസ്. അത് ഞാൻ പല അനാലിസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് സാർ ആ ഒരു സിസ്റ്റം എല്ലായിടത്തും ഇന്ത്യ മൊത്തം വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ കേരളം മൊത്തം വന്ന് സാറിൻ്റെ ഒരു കേരള സ്റ്റേറ്റ് ആണ് സാറിന് കേരളം, അതുപോലെ മൊത്തം ഇന്ത്യയിൽ വരണം. അത് നാഷണൽ ലെവലിൽ നമ്മുടെ എഡ്യൂക്കേഷനിൽ സെൻട്രൽ ഗവൺമെൻറ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എനിക്ക് ഉറപ്പുണ്ട് അവര് സിസ്റ്റം അക്സെപ്റ്റ് ചെയ്യും. അപ്പൊ സാർ ആ ലെവലിലേക്ക് ഒന്ന് പോകണം എൻ്റെ ഒരു ആഗ്രഹമാണ് സാർ. കാരണം കുറെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ, ഐ മീൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ, ലൈക്ക് IIT IIMS ഇത് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അവിടെ ഒത്തിരി പേർക്ക് ഇങ്ങനെ ഹെൽപ്പ് വേണ്ടവരൊക്കെ ഉണ്ട്.
അപ്പം സ്വാഭാവികമായിട്ടും സാറിന് അവിടെ അതൊരു സാറൊരു ഇതായിട്ട് ഒരു പുട്ടപ്പ് ചെയ്ത് അത് നാഷണൽ ലെവലിലേക്ക് നാഷണൽ സെൻട്രൽ ഗവൺമെന്റിലേക്ക് സാർ അത് പറഞ്ഞ് അങ്ങനെ ആ ലെവലിൽ അത് എത്തിക്കാൻ സാറിന് കഴിഞ്ഞു കഴിഞ്ഞാൽ സാറിന് അടുത്തൊരു നെക്സ്റ്റ് ലെവലിലേക്ക് എനിക്ക് പോകാൻ പറ്റും. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സാറിന് നാഷണൽ ലെവലിൽ അറിയപ്പെടാനുള്ള ആഗ്രഹം അത് നടക്കുകയും ചെയ്യും സാർ പ്ലീസ്. അപ്പം കൊറോണ എല്ലാം മാറി റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് സാർ ആഴിനൊരു തുടക്കം കുറിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം സാറേ. ആസ് എ മാനേജ്മെന്റ് സ്റ്റുഡൻറ് എനിക്ക് അങ്ങനെ പറയാനുള്ളത്. അപ്പം ഓൾ ദ ബെസ്റ്റ് സാറേ, ഓൾ ദ ബെസ്റ്റ്, ഗോഡ് ബ്ലെസ് യു സാർ, ബൈ.